9ാം ക്ലാസ്സിലെ 1ാം ചാപ്റ്ററായ പരപ്പളവ് അഥവാ ഏരിയ എന്ന പാഠഭാഗത്ത് കുറച്ച് കൺസെപ്റ്റുകളുണ്ട്, ആശയങ്ങളുണ്ട്. അതിലൊരു കൺസെപ്റ്റെ പറ്റി നമുക്ക് ഇന്ന് പഠിക്കാം. പേജ് നമ്പർ 17 ഒരു ആശയമുണ്ട്, ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതെന്താ പറയണേ? ഒരു ത്രികോണത്തിലെ ഏത് മൂലയിൽ നിന്നും എതിർവശത്തേക്കു വരക്കുന്ന ഒരു വര ഈ വശത്തിന് നീളത്തെയും ത്രികോണത്തിന്റെ പരപ്പളവിനെയും ഒരേ അംശബന്ധത്തിലാണ് ഭാഗിക്കുന്നത്. ഇതിന്റെ ഇംഗ്ലീഷ്: എ ലൈൻ ഫ്രം ദി വെർട്ടെക്സ് ഓഫ് എ ട്രയാങ്കിൾ ഡിവൈഡ്സ് ദി ലെങ്ത് ഓഫ് ദി ഓപ്പോസിറ്റ് സൈഡ് ആൻഡ് ദി ഏരിയ ഓഫ് ദി ട്രയാങ്കിൾ ഇൻ ദി സെയിം റേഷ്യോ. ഇതെങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ത്രികോണം വരച്ചിട്ടുണ്ട്. ഏതാണ് ത്രികോണം? എ ബി സി എന്നൊരു ത്രികോണം വരച്ചിട്ടുണ്ട്. ഈ എ ബി എന്നത് ബേസ് ആണ്, പാദം. ഈ പാദത്തിൽ ഒരു പോയിന്റ് അടയാളപ്പെടുത്താണ് എം എന്നൊരു പോയിന്റ് അടയാളപ്പെടുത്തി. ഇനി അതിനുശേഷം സിയിൽ നിന്ന് ഞാൻ എമ്മിലേക്കൊരു വര യോജിപ്പിച്ചു. അപ്പോൾ ഈ ത്രികോണം രണ്ട് ത്രികോണങ്ങളായി മാറി. ത്രികോണം എ ബി സി ത്രികോണം രണ്ട് ത്രികോണങ്ങളായി മാറി. ഏതൊക്കെയാണ്? എ എം സി എന്ന ത്രികോണവും ബി എം സി എന്ന ത്രികോണവും ആണ്. ഇനി അതിനോടൊപ്പം തന്നെ എ ബി എന്ന വശം ഭാഗിച്ചിട്ടുണ്ട്, രണ്ടായിട്ട് വിഭജിച്ചിട്ടുണ്ട് അല്ലെ? ഏതൊക്കെ ആയിട്ട്? എ എം ആയിട്ടും അതേപോലെ ബി എം ആയിട്ടും വിഭജിച്ചിട്ടുണ്ട്. എ എം എന്ന നീളത്തെ ഞാൻ എ സെന്റിമീറ്റർ എന്നും ബി എം എന്ന നീളത്തെ ബി സെന്റിമീറ്റർ എന്നും കൊടുക്കുകയാണ്. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് നീളങ്ങളുടെ അംശബന്ധമാണ്, റേഷ്യോ ഓഫ് ലെങ്ത് അഥവാ എ ബി എന്ന നീളത്തിന്റെ റേഷ്യോ ഓഫ് ലെങ്ത് ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിത് എഴുതി കൂടെ? ഈ നീളം എങ്ങനെ കട്ട് ചെയ്യുന്നത്? എം എന്ന പോയിന്റുമായിട്ടാണ് കട്ട് ചെയ്യുന്നത്. എ എം എന്ത് ചെയ്താൽ നമുക്ക് റേഷ്യോ എഴുതാം? എ എം ഈസ് ടു ബി എം അല്ലെ? എ എമ്മിന്റെ വാല്യൂ എത്രയാണ്? എ ആണ്. ബി എമ്മിന്റെ വാല്യൂ ബി ആണ്. അപ്പൊ എങ്ങനെ എഴുതാം? എ എം ഈസ് ടു ബി എം ഈക്വൽ ടു എ ഈസ് ടു ബി എന്ന അംശബന്ധം നമുക്ക് എഴുതാൻ പറ്റും. ഏത് നീളങ്ങളുടെ അംശബന്ധം. ഈ അടുത്ത് ചെയ്യാൻ പോകുന്നത് നമ്മൾ രണ്ട് ത്രികോണങ്ങളായി ഭാഗിച്ചല്ലോ. ത്രികോണം എ ബി സി എന്ന ത്രികോണത്തെ രണ്ട് ത്രികോണങ്ങളായി കിട്ടി. ഏതൊക്കെ? ത്രികോണം എ എം സി എന്ന ത്രികോണവും ബി എം സി എന്ന ത്രികോണവും കിട്ടി. ഈ രണ്ട് ത്രികോണത്തിന്റെയും ഏരിയ, പരപ്പളവ് തമ്മിലുള്ള അംശബന്ധമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ ആ ത്രികോണം ഇവിടെ മാറ്റി വരച്ചു. ഇവിടെ ശ്രദ്ധിക്കുക, നമുക്ക് ത്രികോണത്തിന്റെ ഏരിയ പരപ്പളവ് ആണെങ്കിൽ ഇക്വേഷൻ അറിയാലോ, 1/2 ഇൻറ്റു പാദം ഇൻറ്റു ഉയരാണ്. ഇംഗ്ലീഷ് നോക്കുകയാണെങ്കിൽ ഏരിയ ഈക്വൽ ടു 1/2 ഇൻറ്റു ബേസ് ഇൻറ്റു ഹൈറ്റ് ആണ്. ഈ ഹൈറ്റ് ഇവിടെ നമുക്ക് തന്നിട്ടില്ല അല്ലെ? എത്രയാണ് ഹൈറ്റ് എന്ന് തന്നിട്ടില്ല. ഈ സി എം ഹൈറ്റ് ആണെന്നും പറയാനും പറ്റില്ല അല്ലെ? പെർപെൻഡിക്കുലർ ലെങ്ത് ആയിരിക്കണം, എ ബിക്ക് ലംബമായിരിക്കണം ഈ സിയിലേക്ക് വരയ്ക്കേണ്ടത്. എന്നാൽ നമുക്കത് ഹൈറ്റ് എന്ന് പറയാം. ഇത് ചെറിയ ചെരിവുണ്ട്, അപ്പൊ ഇത് ഹൈറ്റ് അല്ല എന്ന് പറയാം. ഞാൻ ഹൈറ്റിന് എന്നൊരു പേര് കൊടുക്കുകയാണ്, എച്ച് എന്ന് പേര് കൊടുത്തു. ഞാൻ ആദ്യം ഫസ്റ്റ് എടുക്കുന്ന ത്രികോണം എ എം സി എന്ന ത്രികോണമാണ് എടുക്കുന്നത്. ഈ ത്രികോണത്തിന്റെ പരപ്പളവ്, ഏരിയ ഓഫ് ട്രയാങ്കിൾ എ എം സി ഈക്വൽ ടു 1/2 ഇൻറ്റു എ എം ഇൻറ്റു എച്ച് അല്ലെ? ഇതിന്റെ മലയാളം പറയുകയാണെങ്കിൽ ത്രികോണം എ എം സിയുടെ പരപ്പളവ് സമം 1/2 ഇൻറ്റു എ എം ഇൻറ്റു എച്ച്. എ എം ഒക്കെ അറിയാലോ, തന്നിട്ടുണ്ട്. എത്രയാണ്? എ സെന്റിമീറ്റർ ആണെന്ന് അറിയാം. അത് ഇട്ട് കൊടുത്തു. എന്താവും? 1/2 ഇൻറ്റു എ ഇൻറ്റു എച്ച് ആണ് എഴുതി. ഇനി അടുത്ത ത്രികോണം ബി എം സി എന്ന ത്രികോണം സെലക്ട് ചെയ്തു. ഇനി അതിന്റെ ഏരിയ ഓഫ് ട്രയാങ്കിൾ ബി എം സി ഈക്വൽ ടു 1/2 ഇൻറ്റു ബി എം ഇൻറ്റു എച്ച്. ഇതിന്റെ മലയാളം എന്താണ്? ത്രികോണം ബി എം സിയുടെ പരപ്പളവ് സമം 1/2 ഇൻറ്റു ബി എം ഇൻറ്റു എച്ച്. ബി എം എത്ര തന്നിട്ടുണ്ട് നമുക്ക്? എത്രയാണ്? ബി സെന്റിമീറ്റർ എന്ന് അറിയാം. അത് ഇട്ട് കൊടുക്കുക. അപ്പൊ എന്താ? 1/2 ഇൻറ്റു ബി എം ഇൻറ്റു എച്ച്. ഈ രണ്ട് ത്രികോണത്തിന്റെയും അംശബന്ധം എഴുതാൻ പോവുകയാണ്. ഏതൊക്കെ ത്രികോണങ്ങൾ? ത്രികോണം എ എം സിയുടെയും ത്രികോണം ബി എം സിയുടെയും എന്ത് ചെയ്യാണ്? പരപ്പുകൾ തമ്മിലുള്ള അംശബന്ധം എഴുതാൻ പോവുകയാണ്. അപ്പൊ എങ്ങനെ എഴുതാം? ഏരിയ ഓഫ് ട്രയാങ്കിൾ എ എം സി ഈസ് ടു ഏരിയ ഓഫ് ട്രയാങ്കിൾ ബി എം സി. അതിന് മലയാളം പറയുകയാണെങ്കിൽ എന്താ പറയാം? ത്രികോണം എ എം സിയുടെ പരപ്പളവ് ഈസ് ടു ത്രികോണം ബി എം സിയുടെ പരപ്പളവ്. നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ത്രികോണം എ എം സിയുടെ പരപ്പളവ് ഏരിയ കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ്? 1/2 ഇൻറ്റു എ ഇൻറ്റു എച്ച്. പിന്നെ ഈസ് ടു ഏരിയ ഓഫ് ട്രയാങ്കിൾ ബി എം സി ഇവിടെ നമ്മൾ തൊട്ടുമ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതെടുത്ത് എഴുതി 1/2 ഇൻറ്റു ബി ഇൻറ്റു എച്ച്. ഇവിടെ നോക്കുക,
റേഷ്യോന്റെ അപ്പുറം ഒരേ നമ്പറുകളാണെങ്കിലും എന്താണ് കട്ട് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ 1/2 ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. അപ്പൊ രണ്ടും നമുക്ക് വെട്ടിക്കളയാൻ പറ്റും. പിന്നെ ഇവിടെ ആരുണ്ട്? എച്ചും ഉണ്ട് ഈ എച്ചും ഉണ്ട്. അപ്പൊ ഈ എച്ചും നമുക്ക് കട്ട് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ ബാക്കി ആരേ ഉള്ളൂ? എയും അതേപോലെ ബിയും മാത്രമേ ഉള്ളൂ. അത് മാത്രത്തിൽ ഈ എയും ബിയും നമ്മൾ തൊട്ടുമ്പ് കണ്ടെത്തിയിരുന്നു. എന്തായിരുന്നു? അല്ലെ, നീളങ്ങളുടെ അംശബന്ധം അല്ലെ, റേഷ്യോ ഓഫ് ലെങ്ത് ആണ് A:B. അപ്പൊ എന്ത് കിട്ടി? ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെ, പരപ്പളവുള്ള അംശബന്ധം ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്താ? വശങ്ങളുടെ അല്ലെങ്കിൽ നീളങ്ങളുടെ അംശബന്ധം എഴുതിയാൽ മതി. നമുക്ക് ഒരു റിസൾട്ട് ആക്കിയിട്ട് എഴുതാം. നീളങ്ങളുടെ അംശബന്ധം ഈക്വൽ ടു പരപ്പളവുകളുടെ അംശബന്ധം, റേഷ്യോ ഓഫ് ലെങ്ത് ഈക്വൽ ടു റേഷ്യോ ഓഫ് ഏരിയാസ്.